Hello everyone, welcome to Botany Bunny. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിലബസ് വൈസ് ക്ലാസ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെൽ ആൻഡ് സെൽ ഡിവിഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതിൻ്റെ ആദ്യത്തെ പാർട്ടാണ് ഈ വീഡിയോ. ഇനി തുടർന്നും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ബയോളജി അതുപോലെ ഡയറി ടെക്നോളജി പോർഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന PDF-കളും സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ നമ്മുടെ ക്ലാസ്സുകളുടെ ലിങ്കുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ്. അപ്പോൾ ടെലിഗ്രാം ചാനൽ ലിങ്കും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇത് കൂടാതെ നമ്മളൊരു ഡിസ്കഷൻ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്പെഷ്യലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഗ്രൂപ്പാണ്. അതിലും നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇതുവരെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനെ ബേസ് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളെല്ലാം ഒരു പ്ലേലിസ്റ്റിലാക്കി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റും ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സജഷൻസും ഡൗട്ട്സും എന്താണെങ്കിലും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഒരു സെല്ല്? സെൽ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ആയിട്ടുള്ള സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് ഓഫ് ലിവിങ് ഓർഗാനിസം ആണ്. സോ ആദ്യമായിട്ട് ലൈവ് സെല്ലിനെ കാണുന്നത് ആൻഡൺ വൺ ല്യൂവൻഹോക്ക് ആണ്. പിന്നീട് റോബർട്ട് ബ്രൗൺ ആണ് ന്യൂക്ലിയസിനെ ഡിസ്കവർ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മൈക്രോസ്കോപ്പ്, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ഇൻവെൻഷൻ എന്ന് പറയുന്നത് അത് ഒരു ബ്രേക്ക് ത്രൂ ആയിട്ടുണ്ട് നമ്മുടെ ഈ സെല്ലിനെ പറ്റി പഠിക്കുന്ന കാര്യത്തിലൊക്കെ. അതായത് സെല്ലിന്റെ സ്ട്രക്ചറൽ ഡീറ്റെയിൽസ് ഒക്കെ റിവീൽ ചെയ്യുന്നതിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ഇൻവെൻഷൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. സോ സെൽ തിയറി 1838 മത്യാസ് ഷീൽഡൻ എന്ന് പറയുന്ന ജർമ്മൻ ബൊട്ടാനിസ്റ്റ് ലാർജ് നമ്പർ ഓഫ് പ്ലാന്റ്സിനെ ഒബ്സർവ് ചെയ്യുകയും അങ്ങനെ ഒബ്സർവ് ചെയ്തത് വഴി അയാൾ കണ്ടുപിടിക്കുകയാണ് ഡിഫറെന്റ് കൈൻഡ് ഓഫ് സെൽസ് നമ്മുടെ പ്ലാന്റ്സിനകത്തുണ്ട്. ഈ പ്ലാന്റ്സിലുള്ള ഈ സെൽസ് കൂടിച്ചേർന്നിട്ടാണ് ടിഷ്യൂസ് ആയിട്ട് മാറുന്നതെന്ന് കണ്ടുപിടിച്ചു. നമുക്കറിയാലോ, ചെറുപ്പം തൊട്ടേ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്, സെൽസ് കൂടിച്ചേർന്നാണ് ടിഷ്യൂസ് ഉണ്ടാകുന്നത്, ടിഷ്യൂസ് കൂടിച്ചേർന്നാണ് ഓർഗൻസ് ഉണ്ടാകുന്നത്, ഈ ഓർഗൻസ് കൂടിച്ചേർന്നിട്ടാണ് ഓർഗൻ സിസ്റ്റം ഉണ്ടാകുന്നത്. അതേ ഒരു സമയത്ത് തന്നെയാണ് തിയോഡർ ഷെവാൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് സുവോളജിസ്റ്റ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അനിമൽ സെൽസിനെ പഠിക്കുന്നത്. ഈ അനിമൽ സ്റ്റഡീസ് ചെയ്തിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നായിട്ടുള്ള ഒരു ഔട്ടർ ലെയർ നമ്മുടെ അനിമൽ സെല്ലിനുണ്ടെന്ന് അയാൾ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മൾ ആ തിൻ ലെയർ എന്നതിനെ വിളിക്കുന്നത് പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറഞ്ഞിട്ടാണ്. അത് മാത്രമല്ല, ഇയാൾ കൺക്ലൂഡ് ചെയ്യാണ് ബേസ്ഡ് ഓൺ ഹിസ് സ്റ്റഡീസ് പ്രസൻസ് ഓഫ് സെൽ വാൾ എന്ന് പറയുന്നത് പ്ലാന്റ് സെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു യുണീക്ക് ആയിട്ടുള്ള ക്യാരക്ടർ ആണ് എന്നും ഇയാൾ കണ്ടുപിടിക്കുകയാണ്. സോ ഇയാളുടെ ഈ ഒബ്സർവേഷൻസ് ഒക്കെ വെച്ചിട്ട് ഷെവാൻ എന്ന് പറയുന്ന ആള് ഒരു ഹൈപ്പോത്തസിസ് പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഹൈപ്പോത്തസിസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അനിമൽ ആയിക്കോട്ടെ പ്ലാന്റ് ആയിക്കോട്ടെ ഇതിനൊക്കെ കമ്പോസ് ചെയ്തിരിക്കുന്നത് സെൽസ് വെച്ചിട്ടാണ്. അത് മാത്രമല്ല സെല്ലിന്റെ പ്രൊഡക്ട്സും വെച്ചിട്ടാണ് എന്നുള്ളതാണ് ഷെസ്വാൻ പ്രപ്പോസ് ചെയ്യുന്നത്. സോ ഷീൽഡൻ ആയിക്കോട്ടെ ഷെസ്വാൻ ആയിക്കോട്ടെ ഇവരെല്ലാവരും രണ്ടുപേരും കൂടിച്ചേർന്ന് ഒരു സെൽ തിയറി അങ്ങോട്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, റുഡോൾഫ് വിർച്ചോ 1855 ഇയാൾ എക്സ്പ്ലെയിൻ ചെയ്തു സെൽസ് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, അത് മാത്രമല്ല പുതിയ സെൽസ് ഫോം ചെയ്യുന്നത് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെൽസിൽ നിന്നാണ് എന്നാണ് ഇയാൾ പറയുന്നത്. സോ റുഡോൾഫ് വിർച്ചോയും ചേർന്നിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ സെൽ തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ സെൽ തിയറി എന്ത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 പോയിന്റ്സ് ആണ് ഉള്ളത്. എല്ലാ ലിവിങ് ഓർഗാനിസംസും കമ്പോസ് ചെയ്തിരിക്കുന്നത് സെൽസ് വെച്ചിട്ടാണ്, അത് മാത്രമല്ല അതിന്റെ പ്രൊഡക്ട്സ് വെച്ചിട്ടുമാണ്. അത് മാത്രമല്ല എല്ലാ സെൽസും എറൈസ് ചെയ്യുന്നത് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് മുന്നേ ഉണ്ടായിരുന്ന സെൽസിൽ നിന്നാണ് ഈ സെൽസ് എറൈസ് ചെയ്യുന്നത് എന്നും കൂടെ അയാൾ കണ്ടുപിടിച്ചു. സോ ഇതാണ് റുഡോൾഫ് വിർച്ചോ എന്ന് പറയുന്നത്. അപ്പൊ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഓവർവ്യൂ ഓഫ് എ സെല്ലിനെ പറ്റിയിട്ടാണ്. സെല്ലുകൾ 2 ടൈപ്പ് ഉണ്ട്, പ്രോകാരിയോട്ടിക് സെല്ലും അതുപോലെ തന്നെ യൂകാരിയോട്ടിക് സെല്ലും. അപ്പോൾ ഒരു പ്രോകാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത് ഒരു പ്രിമിറ്റീവ് ടൈപ്പ് ഓഫ് സെല്ലാണ്. സോ ഇതിനകത്ത് എന്തില്ല, ന്യൂക്ലിയസ് ഇല്ല. ഫെർദർ മോർ നമ്മൾ അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇവർക്ക് മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള സെല്ലുലാർ ഓർഗാനിസം ഇല്ല. പ്രോകാരിയോട്സ് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ യൂണിസെല്ലുലാർ ആണ്, അതായത് എന്താണ്, ഒറ്റ സെല്ലേ ഉള്ളൂ. സോ ഇതാണ് പ്രോകാരിയോട്ടിന്റെ ഒരു പിക്ചർ വരുന്നത്. ഇനി യൂകാരിയോട്ടിക് സെൽ ആണെങ്കിലോ, യൂകാരിയോട്ടിക് സെൽ എന്ന് പറയുന്നതിനകത്ത് ട്രൂ ആയിട്ടുള്ള ന്യൂക്ലിയസ് ഉണ്ടാവും. അത് മാത്രമല്ല മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ഓർഗാനിസം നമുക്ക് ഈ യൂകാരിയോട്ടിക് സെല്ലിനകത്ത് കാണാൻ സാധിക്കും. സോ യൂകാരിയോട്സ് എന്ന് പറയുന്നത് മേ ബി നമുക്ക് യൂണിസെല്ലുലാർ ആയിട്ട് കാണാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മൾട്ടിസെല്ലുലാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സെൽസ് ഉള്ള ടൈപ്പ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇതാണ് ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള യൂകാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത്.
ഇനി നമ്മൾ പ്രോകാരിയോട്സിന്റെയും യൂകാരിയോട്സിന്റെയും ഒരു സ്ട്രക്ചർ നോക്കുകയാണ്. സോ സ്ട്രക്ചർ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാണാം സെൽ മെംബ്രെയിൻ രണ്ടിനകത്തും കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ റൈബോസോംസും നമുക്ക് രണ്ടിനകത്തും കാണാൻ പറ്റുന്നുണ്ട്. സോ ഇത് മാത്രമല്ലാണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സെൽ വാള്, ക്യാപ്സ്യൂള്, ഫ്ലെജെല്ലം, ന്യൂക്ലിയോയിഡ് ഇതൊക്കെ നമുക്ക് പ്രോകാരിയോട്സിൽ കാണാൻ പറ്റും. മറിച്ച് നമ്മുടെ യൂകാരിയോട്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അധികം സെൽ ഓർഗാനിലീസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ന്യൂക്ലിയസ്, അതുപോലെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഗോൾഗി കോംപ്ലക്സ്, മൈറ്റോകോൺട്രിയ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ. അത് മാത്രമല്ല നമ്മുടെ യൂകാരിയോട്സിൽ എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്? ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിന് ഒരു ന്യൂക്ലിയർ മെംബ്രെയിനും ഉണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതലായിട്ട് നമ്മുടെ യൂകാരിയോട്സിനെ പറ്റിയിട്ടും പ്രോകാരിയോട്സിനെ പറ്റി നമ്മൾ വഴിയെ പഠിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ പ്രോകാരിയോട്ടിനെയും യൂകാരിയോട്ടിനെയും ഒരു കമ്പാരിസൺ നോക്കുകയാണെന്ന് വിചാരിക്കുക. സോ നമുക്ക് കാണാം നമ്മുടെ പ്രോകാരിയോട്ടിലുള്ള ടൈപ്പ് ഓഫ് സെൽ എപ്പോഴും യൂണിസെല്ലുലാർ ആണ്. മറിച്ച് നമ്മുടെ യൂകാരിയോട്ടിൽ നോക്കുകയാണെങ്കിലോ നമുക്ക് യൂണിസെല്ലുലാർ ആയിട്ടും കാണാൻ സാധിക്കും, അതുപോലെ മൾട്ടി സെല്ലുലാർ ആയിട്ടും കാണാൻ സാധിക്കും. സെല്ലിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് 0.2 മ്യൂഎം തൊട്ടിട്ട് 2.0 മ്യൂഎം ആണ് ഡയമീറ്ററിൽ അത് വരുന്നത്. ഇനി യൂകാരിയോട്ടിനകത്ത് നോക്കുകയാണെങ്കിലോ യൂകാരിയോട്ടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രോകാരിയോട്ട് വളരെയധികം ചെറുതാണ്. യൂകാരിയോട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് 10 മ്യൂഎം തൊട്ടിട്ട് 100 മ്യൂഎം ആണ് അതിന്റെ ഡയമീറ്റർ വരുന്നത്. ഇനി സെൽ വാൾ നോക്കുകയാണെങ്കിൽ പ്രോകാരിയോട്ടിൽ സെൽ വാൾ ഉണ്ട്, യൂഷ്വലി പ്രസന്റ് ആണ്, പക്ഷേ ഇവർക്കൊരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു നേച്ചർ ആണ്, കെമിക്കലി കോംപ്ലക്സ് നേച്ചർ ആണ് കാണുന്നത്. ഇനി യൂകാരിയോട്ടിൽ നോക്കുകയാണെങ്കിലോ അവിടെയും നമ്മുടെ സെൽ വാൾ പ്രസന്റ് ആണ്, പക്ഷേ കെമിക്കലി അത് കുറച്ചൊരു സിമ്പിൾ നേച്ചർ ആണ് കാണിക്കുന്നത്. ഇനി ന്യൂക്ലിയസിന്റെ കാര്യം ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. പ്രോകാരിയോട്ടിൽ നമ്മുടെ ന്യൂക്ലിയസ് ഇല്ല. സോ ഇൻസ്റ്റഡ് അവർക്ക് എന്താ ഉള്ളത്? ഒരു ന്യൂക്ലിയോയിഡ് റീജിയൻ ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതേപോലെ നമ്മൾ യൂകാരിയോട്ടിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ന്യൂക്ലിയസ് ഉണ്ട്, അതാണ് അതിന്റെ ഒരു പെർട്ടിക്കുലർ ഫീച്ചർ എന്ന് പറയുന്നത്. പ്രത്യേകം ആയിട്ട് നമ്മൾ പറയുന്ന ഒരു ഫീച്ചറാണ് നമ്മുടെ യൂകാരിയോട്ടിലുള്ള നമ്മുടെ ന്യൂക്ലിയസ്. ഇനി റൈബോസോം നോക്കുകയാണെങ്കിൽ റൈബോസോം നമ്മുടെ പ്രോകാരിയോട്ടിലും ഉണ്ട്, അതുപോലെ തന്നെ യൂകാരിയോട്ടിലും ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രോകാരിയോട്ടിൽ കാണുന്ന നമ്മുടെ റൈബോസോം എന്ന് പറയുന്നത് സ്മോളർ ഇൻ സൈസ് ആണ്. അത് മാത്രമല്ല അതിനൊരു സ്പെറിക്കൽ ഷേപ്പ് ആണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മുടെ യൂകാരിയോട്ടിലുള്ളത് നമ്മുടെ ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു സൈസ് ആണ്. കമ്പാരിറ്റീവ്ലി നമ്മുടെ പ്രോകാരിയോട്ടിനെ വെച്ച് നോക്കുമ്പോൾ യൂകാരിയോട്ടിലുള്ള റൈബോസോം എന്ന് പറയുന്നത് കുറച്ചുകൂടെ വലുതാണ്, കുറച്ചുകൂടെ ലാർജർ ആണ്. ഇനി DNA അറേഞ്ച്മെന്റ് നോക്കുകയാണെങ്കിലോ DNA അറേഞ്ച്മെന്റ് നോക്കുകയാണെങ്കിൽ പ്രോകാരിയോട്ടിൽ അപ്പോൾ ഇത് സർക്കുലർ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യൂകാരിയോട്ടിലാണെങ്കിലോ അത് ലീനിയർ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഇനിയുണ്ട് ഇനി മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് ആബ്സെന്റ് ആണ്, പക്ഷെ നമ്മുടെ യൂകാരിയോട്ടിൽ ആ സംഭവം പ്രസന്റ് ആണ്. സൈറ്റോപ്ലാസം എന്ന് വെച്ചാൽ നമുക്ക് എന്താണെന്ന് അറിയാം അല്ലെ, ആ ഒരു സ്പേസിനെയാണ്, സെല്ലിനകത്തുള്ള സ്പേസിനെയാണ് സൈറ്റോപ്ലാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ സൈറ്റോപ്ലാസം നമ്മുടെ പ്രോകാരിയോട്ടിൽ പ്രസന്റ് ആണ്, പക്ഷെ സെൽ ഓർഗാനിലീസ് ആ സൈറ്റോപ്ലാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല നമ്മുടെ യൂകാരിയോട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സൈറ്റോപ്ലാസം പ്രസന്റ് ആണ്, സെൽ ഓർഗാനിലിസം പ്രസന്റ് ആണ്. ഇനി എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത് പ്രോകാരിയോട്ടിൽ ആബ്സെന്റ് ആണ്, പക്ഷെ നമ്മുടെ യൂകാരിയോട്ടിൽ അത് പ്രസന്റ് ആണ്. പ്ലാസ്മിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോകാരിയോട്ടിൽ ആണ് കാണുന്നത്. വെരി റയർ ആയിട്ടാണ് നമുക്ക് നമ്മുടെ യൂകാരിയോട്ടിൽ ഈ പറയുന്ന പ്ലാസ്മിഡിനെ കാണാൻ സാധിക്കുന്നത്. സോ പ്ലാസ്മിഡ് എന്താണെന്നൊക്കെ നമ്മൾ വഴിയെ പഠിക്കും. ഇനി റൈബോസോംസ് നമ്മൾ പറഞ്ഞു, സ്മോൾ റൈബോസോംസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇൻ കേസ് ഓഫ് പ്രോകാരിയോട്ട്. ഇനി യൂകാരിയോട്ടിലാണെങ്കിലോ അത് ലാർജ് ആണ്. ഇനി ലൈസോസോം ഒക്കെ ഒരു ഓർഗാനലി ആണ്, നമ്മൾ വഴിയെ പഠിക്കട്ടോ അതൊക്കെ. ഇനി ലൈസോസോംസും സെൻട്രോസോംസും ഈ പറയുന്ന നമ്മുടെ എവിടെ ആബ്സെന്റ് ആണ്? പ്രോകാരിയോട്ടിൽ അത് ആബ്സെന്റ് ആണ്. പക്ഷെ ഈ പറയുന്ന യൂകാരിയോട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൈസോസോംസും സെൻട്രോസോംസും ഒക്കെ പ്രസന്റ് ആണ്. ഇനി സെൽ ഡിവിഷൻ നമ്മുടെ പ്രോകാരിയോട്ടിൽ നടക്കുന്നത് ബൈനറി ഫിഷൻ വഴിയായിട്ടാണ്, നമ്മുടെ യൂകാരിയോട്ടിൽ അത് നടക്കുന്നത് മൈറ്റോസിസ് വഴിയായിട്ടാണ്. ഇനി ഫ്ലെജെല്ല നോക്കുകയാണെങ്കിൽ സ്മോളർ ഇൻ സൈസ് ആണ് ഇൻ കേസ് ഓഫ് പ്രോകാരിയോട്ട്. നമ്മുടെ യൂകാരിയോട്ടിനകത്തുള്ള ഫ്ലെജെല്ല കുറച്ചുകൂടെ ലാർജർ സൈസിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി റീപ്രൊഡക്ഷന്റെ കാര്യം നോക്കുകയാണെങ്കിലോ റീപ്രൊഡക്ഷൻ ഇൻ പ്രോകാരിയോട്ട് എന്ന് പറയുന്നത് അസെക്ഷൽ ആണ്. ഇൻ കേസ് ഓഫ് യൂകാരിയോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അസെക്ഷലും ഉണ്ട്, അതുപോലെ തന്നെ സെക്ഷലും ഉണ്ട്. ഇനി എക്സാമ്പിൾ ഫോർ പ്രോകാരിയോട്ട് നോക്കുകയാണെങ്കിൽ ബാക്ടീരിയയും ആർക്കിയും ഒക്കെയാണ് വരുന്നത്. ഇനി യൂകാരിയോട്ടിനകത്ത് വരുന്നതാണ് നമ്മുടെ പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലും ഒക്കെ. സോ നമ്മളൊക്കെ ആരാ? നമ്മളെ സെല്ലൊക്കെ എങ്ങനെയാണ്? അത് യൂകാരിയോട്ടിക് സെല്ലാണ്. ഓക്കെ, അപ്പൊ സെൽസ് എന്ന് പറയുന്നതിന് സൈസിലും ഷേപ്പിലും ആക്ടിവിറ്റിയിലും ഒക്കെ ഡിഫറെന്റ് ആണ്. സ്മോളസ്റ്റ് ആയിട്ടുള്ള സെല്ലാണ് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ട് 0.3 മ്യൂഎം ആണ് വരുന്നത്. ബാക്ടീരിയൽ സെല്ലാണെന്നുണ്ടെങ്കിൽ 3 to 5 മ്യൂഎം ആണ്. മ്യൂഎം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ചെറിയൊരു മെഷർമെന്റ് ആണ്. അതാണ് നമ്മുടെ ബാക്ടീരിയയുടെ ഒരു ലെങ്ത് വരുന്നത്. ഇനി ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഐസൊലേറ്റഡ് സിംഗിൾ സെല്ലാണ് എഗ് ഓഫ് ഓസ്ട്രിച്ചിൻ്റെത്. ഓക്കെ, ഓസ്ട്രിച്ചിന്റെ സെല്ലാണ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഐസൊലേറ്റഡ് ആയിട്ടുള്ള സിംഗിൾ സെൽ എന്ന് പറയുന്നത്. ഇതാണ് മൈക്കോപ്ലാസ്മയുടെ ലെങ്ത് എന്താണ്?
0.3 മ്യൂം ആണ് വരുന്നത്. ബാക്ടീരിയയുടെ ആണെങ്കിലോ ബാക്ടീരിയയുടെ വരുന്നത് 3 to 5 മ്യൂം ആണ് വരുന്നത്. സോ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൾട്ടി സെല്ലുലർ ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്. മൾട്ടി സെല്ലുലർ ഓർഗാനിസം എന്ന് പറയുമ്പോൾ നമ്മളെ പോലുള്ളത്, അതായത് കുറെ അധികം സെല്ലുകൾ വെച്ച് കമ്പോസ് ചെയ്യപ്പെട്ട ഓർഗാനിസംസ്. ഈ ഓർഗാനിസത്തിൽ നമ്മുടെ RBC ഒക്കെ വരുന്നത്. RBC എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു മ്യൂം എങ്ങനെയാണ് വരുന്നത്? 7 ആണ് അതിന്റെ മ്യൂം വരുന്നത്. നെർവ് സെൽസ് ആണ് നമ്മുടെ ഇതിനകത്തുള്ള ഒരു ലോങ്സ്റ്റ് സെല്ലായിട്ട് നമുക്ക് പറയാം. ഇതാണ് നെർവ് സെല്ല്. ദെൻ ഈ നമ്മുടെ ഈ സെല്ലുകളൊക്കെ നമുക്ക് പല ഷേപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഡിസ്ക് ലൈക്ക് ആയിട്ടും പോളിഗണൽ ആയിട്ടും കോളംനർ ആയിട്ടും ക്യൂബോയിഡ് ആയിട്ടും ത്രെഡ് ലൈക്ക് ആയിട്ടും അതുപോലെ ഇറഗുലർ ഷേപ്പുള്ള സെൽസും നമുക്ക് കാണാൻ സാധിക്കും. സോ സെല്ലിന്റെ ഒരു ഷേപ്പാണ് നമുക്ക് അതിന്റെ ഫംഗ്ഷൻ അനുസരിച്ച് നമ്മുടെ സെല്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് വേരിഡ് ആയിരിക്കും. ഓക്കെ, സോ ഇതൊരു മീസോഫിൽ സെല്ലാണ്, ഇതൊരു കോളംനർ എപ്പിത്തീലിയൽ സെല്ലാണ്. ദെൻ ഇത് ട്രക്കീഡ്സ് ആണ്, നമ്മുടെ പ്ലാന്റ്സിനകത്ത് കാണുന്ന ട്രക്കീഡ്സ് ആണ്. ദെൻ നമ്മുടെ നെർവ് സെൽസ്, വൈറ്റ് ബ്ലഡ് സെൽസ്, RBC ഇതൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് ഇവിടെ തന്നെ കാണാം അല്ലെ. കുറെ അധികം ഷേപ്പിലാണ്, അതുപോലെ ഓരോന്നിനും ഓരോരോ ഫംഗ്ഷൻസ് ആണ് ഈ പറയുന്ന ഓരോ സെല്ലിനകത്തുള്ളത്. അപ്പൊ അതനുസരിച്ച് അവരുടെ ഷേപ്പും എന്ത് ചെയ്യുന്നുണ്ട്, വേരി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രോകാരിയോട്ടിക് സെല്ലിനെ പറ്റിയിട്ടാണ്. പ്രോകാരിയോട്ടിക് സെല്ലിനകത്ത് ആരൊക്കെ വരുന്നു ചോദിച്ചില്ല, ബാക്ടീരിയ, ബ്ലൂ ഗ്രീൻ ആൽഗെ, മൈക്കോപ്ലാസ്മ, PPLO. PPLO എന്ന് വെച്ചാൽ എന്താ, പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസംസ്. ഈ PPLO എന്ന് പറയുന്ന വലിയ പേരുള്ള ആള് വേറെ ആരുമല്ല, മൈക്കോപ്ലാസ്മ തന്നെയാണ്. നമുക്കറിയാലേ, മൈക്കോപ്ലാസ്മ എന്ന് പറയുന്നത് സ്മോളസ്റ്റ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രോകാരിയോട്ടിക് ഓർഗാനിസം ആണ്. സോ ഈ PPLO അല്ലെങ്കിൽ ഈ മൈക്കോപ്ലാസ്മനെയൊക്കെ ആദ്യം കണ്ടുപിടിച്ചത് പാസ്റ്റർ ആണ്. പാസ്റ്റർ എങ്ങനെ ഇത് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജർമ്മനിയിലും സ്വിറ്റ്സർലാൻഡിലും ഒക്കെ ഒരു ഡിസീസ് വന്നിരുന്നു, പൾമണറി ഡിസീസ് ഓഫ് കാറ്റിൽ. കാറ്റിൽ വന്നൊരു ഡിസീസ് ആണ്. അതിന്റെ പേരാണ് ബൊവൈൻ പ്ലൂറോ ന്യൂമോണിയ. സോ ഇവരുടെ ഒരു സിംറ്റംസ് ഒക്കെ നോക്കുമ്പോൾ ന്യൂമോണിയയുമായിട്ട് നല്ല സിമിലാരിറ്റി കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ബൊവൈൻ പ്ലൂറോ ന്യൂമോണിയ എന്ന് ഈ ഡിസീസിന് പേരിടുന്നത്. പണ്ടെന്ന് പറയുമ്പോൾ ഈ മൈക്കോപ്ലാസ്മനെ അല്ലെങ്കിൽ PPLOനെ എക്സ്ട്രാക്ട് ചെയ്യുകയോ കൾച്ചർ ചെയ്യുകയൊന്നും ചെയ്തില്ല. പിന്നീടാണ് നമ്മൾ ഈ പറയുന്ന പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസത്തിനെ കൾച്ചർ ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് എടുക്കുന്നത്. സോ പിന്നെയാണ് നമ്മുടെ ഈ മൈക്കോപ്ലാസ്മ തന്നെയാണ് ഈ PPLO എന്ന് ഡിസ്കവർ ചെയ്ത് വരുന്നത്. ഓക്കെ, സോ ഇതാണൊരു മൈക്കോപ്ലാസ്മ അതായത് പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസത്തെ പറ്റിയൊരു ചെറിയൊരു സ്റ്റോറി. ഓക്കെ, ഇനി നമ്മുടെ പ്രോകാരിയോട്ട് സെല്ലിനകത്ത് വരികയാണെങ്കിൽ അവരെപ്പോഴും സ്മോളർ ആണ്, പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ് വെൻ കമ്പയർഡ് വിത്ത് നമ്മുടെ യൂക്കാരിയോട്ടിക് സെൽസ്. ഇത് മാത്രമല്ല, പ്രോകാരിയോട്ട് സെല്ലിന്റെ ഷേപ്പും സൈസും ഒക്കെ ഭയങ്കരമായിട്ട് വേരി ചെയ്യുന്നുണ്ട്. നമ്മുടെ ബാക്ടീരിയനകത്ത് തന്നെ നോക്കുകയാണെങ്കിൽ ബാസിലസ് എന്ന് വെച്ചാൽ റോഡ് ലൈക്ക് ആണ്, കോക്കസ് സ്പെറിക്കൽ ആണ്, വിബ്രിയോ അതൊരു കോമ ഷേപ്ഡ് ആയിട്ടുള്ള ബാക്ടീരിയ ആണ്, സ്പൈറില്ലം എന്ന് പറയുമ്പോൾ തന്നെ അറിയണ്ടല്ലോ, സ്പൈറൽ ഷേപ്ഡ് ആയിട്ടുള്ള ബാക്ടീരിയ ആണ് സ്പൈറില്ലം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ബ്ലൂ ഗ്രീൻ ആൽഗെ നമുക്കിവിടെ കാണാം, അതുപോലെ നമ്മുടെ മൈക്കോപ്ലാസ്മനെ നമുക്കിവിടെ കാണാം. പിന്നെ നമ്മുടെ ബാക്ടീരിയ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, പല പല ഷേപ്പിലുണ്ട്. കോക്കായി ഉണ്ട്, ബാസിലസ് ഉണ്ട്, സ്പൈറൽസ് ഉണ്ട്. സോ കോക്കസ് ഷേപ്പിലുള്ള ബാക്ടീരിയാസ് ആണ് ഈ പറയുന്ന ആൾക്കാർ. റോഡ് ഷേപ്പിലുള്ള ബാക്ടീരിയാസ് ഉണ്ട്, അതുപോലെ സ്പൈറൽ ഷേപ്പിലുള്ള കുറെ ബാക്ടീരിയാസ് ഉണ്ട്. ഓക്കെ, ഇനി സോ പ്രോകാരിയോട്സിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോകാരിയോട്സിന് എന്തുണ്ട്, സെൽ വാൾ ഉണ്ട് സറൗണ്ടിങ് ദെയർ സെൽ മെംബ്രെയിൻ. എക്സെപ്റ്റ് നമ്മുടെ മൈക്കോപ്ലാസ്മിനകത്ത് ഈ പറയുന്ന സെൽ വാൾ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, സെൽ വാൾ എന്ന് പറയുന്നത് മൈക്കോപ്ലാസ്മയിൽ ഇല്ല. ഓക്കെ, ഇനി സൈറ്റോപ്ലാസം നമുക്കറിയാം, സെൽ ഓർഗാനിലീസ് ഒക്കെ സസ്പെൻഡ് ആയിട്ടിരിക്കുന്ന സെല്ലിനകത്തുള്ള സ്പേസ് ആണ് സൈറ്റോപ്ലാസം. പക്ഷേ നമ്മുടെ പ്രോകാരിയോട്ടിൽ എന്തില്ല, സെൽ ഓർഗാനിലീസ് ഒന്നും നമുക്ക് അധികം കാണാൻ സാധിക്കുന്നില്ല. ഇതൊരു ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള മാട്രിക്സ് ആണ് സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. ഇനി പ്രോകാരിയോട്സിൽ എന്തില്ല, വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് നമ്മുടെ പ്രോകാരിയോട്സിനകത്ത് ഇല്ല. ഇനി ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയുന്നത് ബേസിക്കലി നേക്കഡ് ആണ്, അതായത് ഒരു തരത്തിലും എൻവലപ്പ് നമ്മുടെ ഈ പറയുന്ന ജനറ്റിക് മെറ്റീരിയലിന് കൊടുക്കുന്നില്ല നമ്മുടെ പ്രോകാരിയോട്ടിന്റെ കേസിൽ. ഓക്കെ, ഇൻ അഡീഷൻ ടു ജീനോമിക് DNA നമ്മുടെ ഈ പറയുന്ന പ്രോകാരിയോട്ടിനകത്ത് ഒരു ചെറിയ സർക്കുലർ DNA കൂടെ നമുക്ക് കാണാൻ സാധിക്കും ഔട്ട്സൈഡ് ദ ജീനോമിക് DNA. ഈ സ്മോൾ DNA നമ്മൾ പ്ലാസ്മിഡ് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്, പ്ലാസ്മിഡ് എന്നാണ് വിളിക്കുന്നത്. പ്ലാസ്മിഡ് DNA എന്ന് പറയുമ്പോൾ അതിനകത്ത് യൂണീക്ക് ആയിട്ടുള്ള ഫിനോടൈപ്പിക് ക്യാരക്ടേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാക്ടീരിയനകത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടറാണ് റെസിസ്റ്റൻസ് ടു ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്നത്. സോ ഇതാണ് ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു ബാക്ടീരിയൽ സെല്ല്. ബാക്ടീരിയൽ സെല്ലിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ബാക്ടീരിയൽ DNA നമുക്ക് കാണാം, അതല്ലാണ്ട് സർക്കുലർ ആയിട്ടുള്ള ചെറിയ പ്ലാസ്മിഡ്സിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഈ പ്ലാസ്മിഡിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പിന്നീട് ഫർദർ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. സോ നമ്മുടെ യൂക്കാരിയോട്സിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ന്യൂക്ലിയർ മെംബ്രെയിൻ ന്യൂക്ലിയസിന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി
ഓർഗാനിലീസ് ഒന്നും തന്നെ നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ റൈബോസോംസ് എന്ന് പറയുന്നത് മാത്രം നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് കാണാൻ പറ്റുന്ന ഒന്നാണ്. അതും യൂണീക്ക് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അത് നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. റൈബോസോംസിനെ മാത്രമാണ് നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് കാണുന്ന ഒരു ഓർഗാനിലി എന്ന് പറയുന്നത്. ഇനി പ്രോകാരിയോട്സിന് ചില യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളും ഇൻക്ലൂഷൻസും ഒക്കെ ഉണ്ട്. ഇൻക്ലൂഷനെ പറ്റി നമ്മൾ ഇതിന്റെ എൻഡിൽ പഠിക്കുന്നുണ്ട്. ഇനി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡിഫറൻഷിയേറ്റഡ് ഫോം ഓഫ് സെൽ മെംബ്രെയിൻ നമുക്ക് ഈ പറയുന്ന പ്രോകാരിയോട്ടിനകത്ത് കാണാം. അതാണ് മീസോസോംസ് എന്ന് പറയുന്നത്. മീസോസോംസ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് കാണുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, they are essentially infoldings of cell membrane. സെൽ മെംബ്രെയിൻ്റെ ഒരു ഇൻഫോൾഡിംഗ് ആയിട്ടാണ് നമുക്ക് ഈ മീസോസോമിനെ പറയാം. മീസോസോമിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ മീസോസോം എന്ന് പറയുന്നത് ഒരു കൺവല്യൂട്ടഡ് മെംബ്രെയിനസ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ്. പ്രോകാരിയോട്ടിക് സെല്ലിനകത്താണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. പ്ലാസ്മ മെംബ്രെയിൻ്റെ ഒരു എക്സ്ട്രാ ഇൻവാജിനേഷൻ ആണ് ഈ പറയുന്ന മീസോസോം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലേ. സോ ഇതിന്റെ ഫംഗ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സെൽ മെംബ്രെയിനെ സിന്തസിസ് ചെയ്യുക, റെപ്ലിക്കേഷൻ ചെയ്യുക, നമ്മുടെ DNA റെപ്ലിക്കേഷൻ, പ്രോട്ടീൻ സിന്തസിസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഇതിന്റെ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്. അത് മാത്രമല്ല ഈക്വൽ ആയിട്ട് ക്രോമസോംസിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ ഡോട്ടർ സെല്ലിനകത്ത് നമുക്കറിയാം അല്ലേ, സെല്ല് ഡിവൈഡ് ചെയ്ത് ഡോട്ടർ സെൽസ് ഫോം ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഈക്വൽ ആയിട്ട് ക്രോമസോംസിനെ കൊടുക്കുന്നതിനും ഈ പറയുന്ന മീസോസോംസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡ്യൂറിങ് ദ സൈറ്റോകൈനസിസ്. സൈറ്റോകൈനസിസ് വെച്ചാൽ സെല്ലിന്റെ ഡിവിഷൻ ടൈമിൽ. ഓക്കെ, അത് മാത്രമല്ല സർഫസ് ഏരിയ ഓഫ് പ്ലാസ്മ മെംബ്രെയിനെ ഇൻക്രീസ് ചെയ്യുന്നതിന് മീസോസോംസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടു ക്യാരി ഔട്ട് വേരിയസ് എൻസൈമാറ്റിക് ഫംഗ്ഷൻസ് ഒക്കെ ക്യാരി ഔട്ട് ചെയ്യുന്നതിന് ഈ പറയുന്ന മീസോസോം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല സെക്രീഷൻ പ്രോസസ്സിനകത്ത് അതുപോലെ ബാക്ടീരിയയുടെ റെസ്പിറേഷനകത്തും ഈ പറയുന്ന മീസോസോംസ് ഇൻവോൾവ് ആണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെൽ എൻവലപ്പും അതിന്റെ മോഡിഫിക്കേഷനെ പറ്റിയിട്ടുമാണ്. സോ ഈ പ്രോകാരിയോട്ട് സെല്ലിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ പെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്ടീരിയൽ സെല്ലിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ സെൽ എൻവലപ്പിന് കോംപ്ലക്സ് നേച്ചർ നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിരുന്നു. ഈ സെൽ എൻവലപ്പിനകത്ത് ടൈറ്റ്ലി ബൗണ്ട് ആയിട്ടുള്ള 3 ലെയറുള്ള സ്ട്രക്ചറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഔട്ടർ മോസ്റ്റ് ലെയർ ആണ് ഗ്ലൈക്കോ കാലിക്സ് എന്ന് പറയുന്നത്. ഫോളോഡ് ബൈ നമ്മുടെ സെൽ വാൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് എന്ത് കാണാൻ സാധിക്കും? പ്ലാസ്മ മെംബ്രെയിൻ കാണാനായിട്ട് സാധിക്കും. ഓൾസോ ഓരോ എൻവലപ്പിനും ഓരോ ലെയറിനും എന്തുണ്ട്? ഓരോരോ ഫംഗ്ഷൻസ്, ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലും ഇവർ മൂന്നും കൂടെ മെയിൻ ആയിട്ട് ആക്ട് ചെയ്യുന്നത് എന്തിനാ? ഒരു സിംഗിൾ പ്രൊട്ടക്റ്റീവ് യൂണിറ്റ് ആയിട്ട് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്ടീരിയനെ നമുക്ക് 2 ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സ്റ്റെയിനിങ്ങിനെ അനുസരിച്ചാണ്. സ്റ്റെയിനിങ് അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ചിട്ടാണ് ഈ ഡിവിഷൻ വരുന്നത്. സോ സ്റ്റെയിനിങ് പ്രൊസീജിയർ ഗ്രാം സ്റ്റെയിനിങ് ആണ് നമ്മൾ വിളിക്കുന്നത്. സോ ആരൊക്കെ ഗ്രാം സ്റ്റെയിനിങ് എടുക്കുന്നുണ്ട് അവരെ നമുക്ക് ഗ്രാം പോസിറ്റീവ് എന്ന് വിളിക്കാം. അത് മാത്രമല്ല ആരൊക്കെ ഗ്രാം സ്റ്റെയിനിങ് എടുക്കുന്നില്ല അവരെ നമുക്ക് എന്ത് വിളിക്കാം? ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ എന്ന് വിളിക്കാം. സോ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ നമ്മുടെ സ്റ്റെയിൻ ഇവിടെ കാണുന്നില്ല. ഗ്രാം പോസിറ്റീവിനാണ് നമ്മുടെ സ്റ്റെയിനിങ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഈ സ്റ്റെയിനിങ് പ്രൊസീജിയർ വെച്ചിട്ട് നമുക്ക് എന്ത് വിളിക്കാം? ഗ്രാം പോസിറ്റീവ് എന്നും ഗ്രാം നെഗറ്റീവ് എന്നും നമുക്ക് ബാക്ടീരിയ നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മുടെ ബാക്ടീരിയൽ സെൽ അനാട്ടമിയിൽ നമ്മൾ പറഞ്ഞു ഗ്ലൈക്കോകാലിക്സ് ഉണ്ട്, സെൽ വാൾ ഉണ്ട്. അത് മാത്രമല്ല പ്ലാസ്മ മെംബ്രെയിൻ നമ്മുടെ ഈ സെല്ലിനകത്ത് ആ ഒരു കോട്ടിങ്ങിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഗ്ലൈക്കോകാലിക്സിന്റെ കമ്പോസിഷൻ ആയിക്കോട്ടെ, തിക്നെസ് ആയിക്കോട്ടെ, അത് ഓരോ ബാക്ടീരിയയിലും ഡിഫറെന്റ് ആയിട്ടാണ്. ചിലതിനകത്ത് നമുക്ക് അതിനെ ലൂസ് ഷീറ്റ് പോലെ കാണാനായിട്ട് ഭയങ്കര ലൂസായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് സ്ലൈം ലെയർ എന്ന്. ഇനി ചിലതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തിക്കായിട്ടും ഭയങ്കര ടഫായിട്ടൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ എന്താ വിളിക്കുക? ക്യാപ്സ്യൂൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സെൽ വാൾ എന്ന് പറയുന്നത് ഷേപ്പ് ഓഫ് സെല്ല് ഡിറ്റർമൈൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നല്ലൊരു സ്ട്രക്ചറൽ സപ്പോർട്ട് നമ്മുടെ സെൽ വാൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ബാക്ടീരിയ ബേസ്റ്റ് ആവുന്നതിനും കൊളാപ്സ് ആവുന്നതിനൊക്കെ പ്രിവെന്റ് ചെയ്യുന്നതിന് ഈ സെൽ വാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത് എന്താണ്? സെലക്റ്റീവ്ലി പെർമിയബിൾ നേച്ചർ ഉള്ള ഒരാളാണ്. ഇത് മാത്രമല്ല ഈ പ്ലാസ്മ മെംബ്രെയിൻ ആണ് ഔട്ടർ വേൾഡ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. സോ ഈ മെംബ്രെയിൻ എന്ന് പറയുന്നത് എന്താണ്? സിമിലർ ആണ്. നമ്മുടെ യൂക്കാരിയോട്ടിന്റെ സ്ട്രക്ചറിനെ വെച്ച് നോക്കുമ്പോൾ അതിനൊരു സിമിലർ സ്ട്രക്ചർ ആണ് പ്ലാസ്മ മെംബ്രെയിൻ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ, പ്ലാസ്മ മെംബ്രെയിൻ കാണാം, സെൽ വാളൊക്കെ നമുക്ക് ഇവിടെ ബാക്ടീരിയൽ സെല്ലിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മീസോസോംസ് ആണ്. മീസോസോംസ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മെംബ്രെയിനസ് സ്ട്രക്ചർ ആണ്. നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ്റെ എക്സ്റ്റൻഷൻസ് ആയിട്ടാണ് നമുക്ക് മീസോസോംസിനെ പൊതുവെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ പറഞ്ഞു എക്സ്റ്റൻഷൻ നമുക്ക് വെസിക്കിൾ ആയിട്ടോ ട്യൂബ്യൂൾസ് ആയിട്ടോ ലാമെല്ല ആയിട്ടോ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ മീസോസോംസ് എന്ന് പറയുന്നത് സെൽ വാളിന്റെ ഫോർമേഷനിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, DNA റെപ്ലിക്കേഷനിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നമ്മുടെ ജനറ്റിക് മെറ്റീരിയലിനെ നമ്മുടെ ഡോട്ടർ സെല്ലിനകത്ത് സൈറ്റോകൈനസിന്റെ സമയത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് മീസോസോംസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പ്രോകാരിയോട്ടിനകത്താണ് മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല റെസ്പിറേഷനിലും സെക്രീഷനിലും ഒക്കെ നമ്മുടെ മീസോസോംസ് ഇൻവോൾവ് ആണ്. അത് മാത്രമല്ല പ്ലാസ്മ മെംബ്രെയിന്റെ സർഫസ് ഏരിയ കൂട്ടുന്നതിനകത്തും ഈ മീസോസോംസ് ഇൻവോൾവ് ആണ്. എൻസൈമാറ്റിക് കണ്ടന്റ്സ് ഒക്കെ
കൂട്ടുന്നതിനകത്തൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ മീസോസോംസ് എന്ന് പറയുന്നത്. ഇനി ചില പ്രോകാരിയോട്ടിനകത്ത്, അതായത് നമ്മുടെ സൈനോ ബാക്ടീരിയ, അതിനകത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെംബ്രേനസ് ആയിട്ടുള്ള എക്സ്റ്റൻഷൻസ് സൈറ്റോപ്ലാസത്തിനകത്തോട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് ക്രോമാറ്റോഫോർ. അതിനകത്ത് പിഗ്മെന്റ് ഉണ്ട്, അതുകൊണ്ടാണ് ക്രോമാറ്റോഫോർ എന്നുള്ളൊരു പേര് ഈ പറയുന്ന എക്സ്റ്റൻഷൻസ് സൈനോ ബാക്ടീരിയലിനകത്തുള്ള എക്സ്റ്റൻഷൻസിനകത്ത് നമുക്ക് വിളിക്കുന്നത്. ഓക്കെ, ഫ്ലെജല്ല, പില്ലി, ഫിംബ്രിയ, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയയുടെ സെല്ലിനകത്ത് നമ്മുടെ ബാക്ടീരിയയുടെ സെല്ല് ചിലപ്പോൾ മൊട്ടൈൽ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മൊട്ടൈൽ ആവാതെ ഇരിക്കാം. അതായത് മൂവ്മെന്റ് കാണിക്കാം, അല്ലെങ്കിൽ മൂവ്മെന്റ് കാണിക്കാതെ ഇരിക്കാം. ഇനിയിപ്പോൾ മൊട്ടൈൽ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തിൻ ആയിട്ടുള്ള ഫിലമെന്റസ് ആയിട്ടുള്ള എക്സ്റ്റൻഷൻ നമുക്ക് കാണാൻ സാധിക്കും. സെൽവാളിൽ നിന്ന് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഫിലമെന്റസ് ആയിട്ടുള്ള എക്സ്റ്റൻഷൻസ് ആണ് നമ്മുടെ ഫ്ലെജല്ല എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലേ, ഇതാണ് നമ്മുടെ ഫ്ലെജല്ലം എന്ന് പറയുന്നത്. ബാക്ടീരിയ ഒരു റേഞ്ച് ഓഫ് നമ്പർ ഓഫ് അറേഞ്ച്മെന്റ് നമ്മുടെ ഫ്ലെജലിനകത്ത് കാണിക്കുന്നുണ്ട്. ബാക്ടീരിയയുടെ ഫ്ലെജല്ലം നമുക്ക് 3 പാർട്സ് ആയിട്ട് നമുക്ക് കമ്പോസ് ചെയ്തതാണ്. അതായത് ഫിലമെന്റ് ഉണ്ട്, ഹുക്ക് ഉണ്ട്, അതുപോലെ ബേസൽ ബോഡി ഉണ്ട്. ഫിലമെന്റ് ആണ് ഈ പറയുന്നത് ലോങ്സ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് ഫിലമെന്റ് ആണ്. അത് മാത്രമല്ല അത് ഹുക്ക് ഉണ്ട്, അത് മാത്രമല്ല ഒരു ബേസൽ ബോഡിയും കൂടെ ഈ പറയുന്ന ഫ്ലെജല്ലയിനകത്തുള്ള 3 പാർട്സ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഫ്ലെജല്ല അല്ലാണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പില്ലി, ഫിംബ്രിയെ, ഇതൊക്കെ സർഫസിനകത്തുള്ള സ്ട്രക്ചേഴ്സ് ആണ്. നമ്മുടെ ബാക്ടീരിയനകത്ത് കാണുന്ന വേറെ കുറച്ച് സ്ട്രക്ചേഴ്സ് ആണ് പില്ലി, ഫിംബ്രിയെ എന്നൊക്കെ പറയുന്നത്. സോ ഇവരെന്ന് പറയുന്നത് മൊർട്ടാലിറ്റിയിൽ പ്രത്യേകിച്ച് ഒരു റോളും വഹിക്കുന്നൊന്നുമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പില്ലി കാണാം, ഫിംബ്രിയെ കാണാം, ഫ്ലെജല്ലയൊക്കെ നമുക്ക് കാണാം. പില്ലി എന്ന് പറയുന്നത് ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള ട്യൂബുലർ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ആണ്. അതൊരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് പ്രോട്ടീൻ വെച്ചിട്ടാണ് ഈ പില്ലി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇനി ഫിംബ്രിയെ എന്ന് പറയുന്നത് ഒരു ബ്രിസ്റ്റിൽ പോലെയുള്ള, അതായത് നമ്മുടെ ബ്രഷ് ഒക്കെ ഇല്ലേ, അതുപോലെയുള്ള ഫൈബേഴ്സ് വെച്ചിട്ടാണ് ഫിംബ്രിയെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അത് സെല്ലിനകത്തും ഇങ്ങനെ സ്പ്രൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ പിക്ചറിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചില ബാക്ടീരിയനകത്തൊക്കെ ഈ പറയുന്ന ഈ പില്ലി, ഫിംബ്രി ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബാക്ടീരിയയ്ക്ക് ചില സ്ട്രീംസിനകത്തും അതുപോലെ ചില ഹോസ്റ്റ് ടിഷ്യൂസിനകത്തൊക്കെ പോയി അറ്റാച്ച് ആവാനായിട്ടാണ് ഈ പറയുന്ന പില്ലിയും ഫിംബ്രിയയും ഒക്കെ. മൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഫ്ലെജല്ല ഉള്ളത്. ബാക്കി പോയി അറ്റാച്ച്മെന്റിനും അതുപോലെ ചില റോക്സ് ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ, ചില ടിഷ്യൂസ് ആയിട്ടൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ടാണ് ഈ പറയുന്ന പില്ലിയും ഫിംബ്രിയും ഒക്കെ ബാക്ടീരിയനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ആള് റൈബോസോംസ് ആണ്. നമുക്കറിയാം അല്ലെ, നമ്മുടെ പ്രോകാരിയോട്ടിനകത്ത് ആകെപ്പാടെ കാണാൻ പറ്റുന്ന ഒരു ഓർഗാനിലെയാണ് റൈബോസോം എന്ന് പറയുന്നത്. സോ ഈ റൈബോസോംസ് പൊതുവേ നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ ഓഫ് സെൽ, പ്രോകാരിയോട്ടിന്റെ പ്ലാസ്മ മെംബ്രെയിനിൽ അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ റൈബോസോമിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് റൈബോസോംസ് എന്ന് പറയുന്നത്. ഇനി റൈബോസോം ഇവിടുത്തെ ഒരു സൈസ് എന്ന് പറയുന്നത് വരുന്നത് 15 നാനോമീറ്റർ ബൈ 20 നാനോമീറ്റർ ആണ്. ഓക്കെ, ഇനി ഇവർക്ക് 2 സബ് യൂണിറ്റ് ആണുള്ളത്, 50s അതുപോലെ തന്നെ 30s. എസ് എന്ന് പറയുന്നത് സെഡ്ബർഗ് യൂണിറ്റ് ആണ്. നമ്മുടെ ഈ നാനോമീറ്റർ ഒക്കെ പോലെ ഒരു യൂണിറ്റ് ആണ് ഈ പറയുന്ന എസ് എന്ന് പറയുന്ന സിമ്പിൾ വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടുഗദർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 70s പ്രോകാരിയോട്ടിക് റൈബോസോംസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊതുവെ നമ്മുടെ റൈബോസോം എന്ന് പറയുന്നത് പ്രോട്ടീൻ സിന്തസിസിന്റെ ഒരു സൈറ്റ് ആണ്. കുറെ അധികം റൈബോസോംസ് ഒരു സിംഗിൾ mRNA എന്ന് അറിയാൻ നമുക്കറിയാലോ, DNA മാറിയിട്ടാണ് നമുക്ക് mRNA ഫോം ചെയ്യുന്നത്. സോ ഈ mRNA ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് കുറെ അധികം റൈബോസോംസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒരു സിംഗിൾ ചെയിനിൽ. ഓക്കെ, സോ ആ ഒരു സിംഗിൾ ചെയിനെയാണ് പോളി റൈബോസോംസ്. കുറെ അധികം റൈബോസോംസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്ത് വിളിക്കാം, പോളി റൈബോസോംസ് എന്ന് വിളിക്കാം. സോ സിംഗിൾ ആയിട്ടുള്ള mRNA ഒരു ചെയിൻ പോലെ അവിടെ നമ്മുടെ റൈബോസോംസ് അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് അവരെ എന്ത് വിളിക്കാം, പോളി റൈബോസോംസ് എന്ന് പറഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പോളിസോം എന്ന് സിമ്പിൾ ആയിട്ടും വിളിക്കാം. ഓക്കെ, ഈ റൈബോസോംസ് പോളിസോംസ് എന്ത് ചെയ്യുന്നുണ്ട്, mRNA മാറ്റി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പ്രോട്ടീൻസ് ആക്കി മാറ്റുന്നത് ഈ റൈബോസോംസ് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം അല്ലെ, റൈബോസോമിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്, പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ പോളിസോമിനകത്തുനിന്ന് mRNA ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പ്രോട്ടീൻസ് ആക്കി മാറ്റുന്നതിനകത്താണ് മെയിൻ ആയിട്ട് ഈ പറയുന്ന റൈബോസോംസ് വർക്ക് ചെയ്യുന്നത്. ഇനി വരുന്നത് ഇൻക്ലൂഷൻ ബോഡീസ് ആണ്. ഇൻക്ലൂഷൻ ബോഡീസ് എന്ന് പറയുന്നത് റിസർവ് മെറ്റീരിയൽ ആണ്. പ്രോകാരിയോട്ടിക് സെല്ലിനകത്ത് കാണുന്ന ഒരു റിസർവ് മെറ്റീരിയൽ ആണ് ഇൻക്ലൂഷൻ ബോഡീസ്. ഇത് നമുക്ക് സൈറ്റോപ്ലാസത്തിനകത്താണ് ഈ പറയുന്ന റിസർവ് മെറ്റീരിയലിനെ സ്റ്റോർ ചെയ്യുന്നത്. എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്, സൈറ്റോപ്ലാസത്തിലാണ് നമുക്ക് സ്റ്റോർ ചെയ്യുന്നത്. ഇൻക്ലൂഷൻ ബോഡീസ് ആയിട്ടാണ്. ഇതാണ് ഇൻക്ലൂഷൻ ബോഡീസ്. റിസർവ് മെറ്റീരിയൽ ഓഫ് പ്രോകാരിയോട്ടിക് സെൽസ് ആണ് ഈ പറയുന്ന ഇൻക്ലൂഷൻ ബോഡീസ്. ഇവർക്ക് മെംബ്രെയിൻ സിസ്റ്റം ഒന്നും ബൗണ്ടഡ് അല്ല. ഈ പറയുന്ന ഇൻക്ലൂഷൻ ബോഡീസ് ഫ്രീ ആയിട്ട് സൈറ്റോപ്ലാസത്തിനകത്ത് നമുക്ക് ഈ പറയുന്ന ഇൻക്ലൂഷൻ ബോഡീസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ ഫോസ്ഫേറ്റ് ഗ്രാന്യൂൾസ്, സൈനോഫൈസിൻ ഗ്രാന്യൂൾസ്, ഗ്ലൈക്കോജൻ ഗ്രാന്യൂൾസ് ഒക്കെ ഇൻക്ലൂഷൻ ബോഡീസിനകത്താണ് നമുക്ക് കാണാൻ, ഇൻക്ലൂഷൻ ബോഡീസിന്റെ ഒരു എക്സാമ്പിൾ ആണ്. ഓക്കെ, ഇനി ഗ്യാസ് വാക്യൂൾസ് നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുന്നത് ബ്ലൂ, ഗ്രീൻ, പർപ്പിൾ അതുപോലെ ഗ്രീൻ ഫോട്ടോസിന്തറ്റിക് ബാക്ടീരിയനകത്തൊക്കെയാണ് ഗ്യാസ് വാക്യൂൾസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ നമ്മൾ സെല്ലിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ നോക്കിയിട്ടുണ്ട്, അതുപോലെ പ്രോകാരിയോട്ടിക് സെൽ എന്താ യൂക്കാരിയോട്ടിക് സെൽ എന്താ അതിന്റെ കമ്പാരിസൺ നോക്കി, അതുപോലെ പ്രോകാരിയോട്ടിക് സെല്ലിനകത്ത് വരുന്ന സ്ട്രക്ചേഴ്സും അതിനകത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ യൂക്കാരിയോട്ടിക് സെൽ എന്താണ്, അതിന്റെ സെൽ ഓർഗാനലിസ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്നതായിരിക്കും. എനിക്കറിയാം വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിട്ടുണ്ട്, പക്ഷെ എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണേ. അപ്പോൾ താങ്ക് യു. വിഷ് യു ഓൾ എ ഹാപ്പി ലേണിംഗ്.